നമസ്കാരം. ഞങ്ങൾ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു പുതിയ ഇൻഫർമേഷൻ ആണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്തത്. കേരള സർക്കാരിന്റെ മിനിസ്ട്രി ഓഫ് ഇൻഫർമേഷൻ ആൻഡ് ടെക്നോളജിക്ക് കീഴിലുള്ള സി-ഡിറ്റ് സെന്റർ ഫോർ ഡെവലപ്മെന്റ് ഓഫ് ഇമേജിംഗ് ടെക്നോളജിയിലെ നിലവിലുള്ള ഒരു ഒഴിവുകളെ കുറിച്ചുള്ള ഇൻഫർമേഷൻ ആണ് ഈ വീഡിയോ ഷെയർ ചെയ്തത്. അത് ഇമേജ് അല്ലെങ്കിൽ PDF എഡിറ്റിംഗ് പേഴ്സണലിനെയാണ് വേണ്ടത്. അത് ചെയ്യുന്ന ജോലി അനുസരിച്ചായിരിക്കും പ്രതിഫലം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് വേണ്ട ക്വാളിഫിക്കേഷൻസ്, എങ്ങനെ അപ്ലൈ ചെയ്യും, ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് വീഡിയോ പോഴാനായിട്ട് കാണാം. ഇതുപോലെ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്തും കൂടി ചെയ്യണം, അവർക്കും ഉള്ള അവസരം ലഭിക്കട്ടെ. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം. സി-ഡിറ്റ് എന്നുള്ളത് സെന്റർ ഫോർ ഡെവലപ്മെന്റ് ഓഫ് ഇമേജിംഗ് ടെക്നോളജി, നേരത്തെ പറഞ്ഞ പോലെ കേരള സർക്കാരിന്റെ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള ഒരു സ്വയംഭരണ സ്ഥാപനമാണ് സി-ഡിറ്റ് എന്നുള്ളത്. സി-ഡിറ്റിന്റെ വെബ്സൈറ്റ് www.cdit.org എന്നുള്ളതാണ്. അതിൽ നോക്കി നിങ്ങൾക്ക് സി-ഡിറ്റിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. തിരുവനന്തപുരത്ത് തിരുവല്ലത്താണ് അവരുടെ ഹെഡ് ഓഫീസ് ഉള്ളത്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, 0471 2380910 2380910. രണ്ട് നമ്പറുകൾ ഉണ്ട്. ഇമെയിൽ അയച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമായി കോൺടാക്ട് ചെയ്യാം. ഹെഡ് ഓഫീസ് അറ്റ് cdit.org അല്ലെങ്കിൽ രജിസ്ട്രാർ അറ്റ് cdit.org എന്നുള്ള ഇമെയിൽ ഐഡിയും നിലവിലുണ്ട്. ഓർത്തിരിക്കാം. അപ്പോൾ അവിടെ നിലവിലുള്ള സി-ഡിറ്റ് കുറെ ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് കുറെ ഡിജിറ്റലൈസേഷൻ പ്രോജക്റ്റുകൾ ചെയ്യുന്നുണ്ട്. അതിൽ ഇമേജ് അല്ലെങ്കിൽ PDF എഡിറ്റിംഗ് ജോലി സ്വന്തം കമ്പ്യൂട്ടർ ഉപയോഗിച്ച് നിർവഹിക്കുന്നതിലേക്കായിട്ട് ഒരു പാനൽ, യോഗ്യതയുള്ളവരെ ഒരു താൽക്കാലിക അടിസ്ഥാനത്തിൽ പാനൽ തയ്യാറാക്കി നിയമിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ പോസ്റ്റിന്റെ പേര് ഇമേജ് അല്ലെങ്കിൽ PDF എഡിറ്റിംഗ് പേഴ്സണൽ എന്നുള്ളതാണ്. യോഗ്യത 12ാം ക്ലാസ് അല്ലെങ്കിൽ +2 പാസ്സായിരിക്കുക. അതേപോലെ ഫോട്ടോ എഡിറ്റിങ്ങോ PDF എഡിറ്റിങ്ങോ ഗ്രാഫിക് ഡിസൈനിങ്ങോ ഏതെങ്കിലും 3 മാസത്തിൽ കുറയാതെ കാലാവധിയുള്ള കോഴ്സ് പാസ്സായിരിക്കണം. 10ാം ക്ലാസ് 19ാം ക്ലാസ് പാസ്സായതിനു ശേഷം അല്ലെന്നുണ്ടെങ്കിൽ ഫോട്ടോ എഡിറ്റിംഗ് അല്ലെങ്കിൽ PDF എഡിറ്റിംഗ് അല്ലെങ്കിൽ ഗ്രാഫിക് ഡിസൈനിങ്ങിൽ 6 മാസത്തിൽ കുറയാതെ പ്രവൃത്തി പരിചയം ഉള്ളവർക്കും അപേക്ഷിക്കാനായിട്ട് കഴിയും. കുറഞ്ഞത് 1 MBPS സ്പീഡുള്ള ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഉള്ള സ്വന്തമായിട്ട് കമ്പ്യൂട്ടർ ഉണ്ടായിരിക്കണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രതിഫലം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റേറ്റ് കോൺട്രാക്ട് ആൻഡ് വർക്ക് കോൺട്രാക്ട് വ്യവസ്ഥകൾ പ്രകാരം നിങ്ങൾ എത്ര വർക്ക് പൂർത്തീകരിച്ച് തിരിച്ചു നൽകുന്നു അതിന്റെ ഡാറ്റയ്ക്ക് അനുസൃതമായിട്ടായിരിക്കും നികുതികൾ TDS കഴിഞ്ഞ ശേഷമുള്ള എമൗണ്ട് ആയിരിക്കും പ്രതിഫലമായിട്ട് ലഭിക്കുക. എന്നാണ് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പൊ വീട്ടിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ജോലി ചെയ്യാനായിട്ട് കഴിയും. താല്പര്യമുള്ളവർ സി-ഡിറ്റിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ആയിട്ടുള്ള www.cdit.org എന്ന സൈറ്റിലെ 2021 ജൂലൈ 25നകം ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ ബയോഡേറ്റയും യോഗ്യത സർട്ടിഫിക്കറ്റിന്റെ മാർക്ക് ലിസ്റ്റ് ഉൾപ്പെടെ കോപ്പിയൊക്കെ നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായും സ്ഥിര നിയമനമല്ല, നിങ്ങൾ ജോലി ചെയ്യുന്ന പ്രതിഫലം അനുസരിച്ച് സ്വന്തമായിട്ട് കമ്പ്യൂട്ടർ ഉണ്ടായിരിക്കണം. വീട്ടിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ജോലി ചെയ്യാനായിട്ട് കഴിയും. അത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. വർക്ക് പൂർത്തിയാക്കി കൊടുക്കുന്നതനുസരിച്ചായിരിക്കും പ്രതിഫലം ലഭിക്കുക. ഇത്രയും ഈ വീഡിയോ പൂർണ്ണമായും കണ്ടെത്തുന്നതിന് പെടുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യും. കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യുക. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. താങ്ക് യു വെരി മച്ച്.